വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഐ എം ടി വ്ലോഗ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പൊതിച്ചോറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 7-8 മാസമായി ഞാൻ പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഉറക്കമില്ലാത്ത രാത്രികളിലൊക്കെ നമ്മൾ ഫോണിലൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കുമ്പോൾ ഫുഡിൻ്റെ വ്ളോഗൊക്കെ നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇന്നലെ എനിക്ക് നല്ല പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. സത്യം പറഞ്ഞാൽ അപ്പോൾ മുതൽ നല്ല കൊതിയായിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ഹോട്ടലിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് തരാം. പക്ഷേ ഞാൻ വിചാരിച്ചു നമ്മൾ ആഗ്രഹിക്കുന്ന ചില കോമ്പിനേഷൻസ് ഉണ്ടല്ലോ, പിന്നെ നാടനായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ ഇന്ന് നമ്മുടെ പൊതിച്ചോറ് ഉണ്ടാക്കി. അപ്പോൾ ആ പൊതിച്ചോറ് കഴിക്കണ വീഡിയോ ആണ് ഇന്നത്തേത്. പ്രത്യേകിച്ചായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ പൊതിച്ചോറ്. പൊതിച്ചോറ് ഇല കിട്ടണമെന്ന് എനിക്ക് അത്രയ്ക്ക് അറിയില്ല. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇല എങ്ങനെ വാട്ടിയിട്ട് അധികം കെട്ടാണെന്നും അറിയില്ല, പൊട്ടിയൊക്കെ പോവും. അപ്പോൾ ഇതും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ കെയർഫുള്ളായിട്ട് എടുക്കണം. അപ്പം ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 1 മണിക്കൂറായിട്ടേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ ഇരിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ 1 മണിക്കൂറായിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. മനുവേട്ടൻ്റെ പൊതിച്ചോറ് അപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എൻ്റെ പൊതിച്ചോറ് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പൊതിച്ചോറിൻ്റെ ഇല നമുക്ക് തുറക്കാം. മെല്ലി മെല്ലി തുറന്നു. അതാ കണ്ടില്ലേ, നമുക്ക് കുറേ ഐറ്റംസ് നോക്കാം. നമുക്കിതാ പയർ തോരനുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, അവിയലുണ്ട്, പിന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ട് കേട്ടോ. തേങ്ങാ ചമ്മന്തി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, അച്ചാർ നല്ല മാങ്ങച്ചാറുണ്ട്, പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ഉപ്പേരി. മൈ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ഉപ്പേരി. ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ അമ്മേ, ഇതിൻ്റെ മണമൊക്കെ വന്നിട്ട് ഒരു രക്ഷയില്ല. വായിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആദ്യം കുറച്ച് അവിയൽ, കുറച്ച് പയർ തോരൻ, കുറച്ച് ഉരുളക്കിഴങ്ങ് ഉൾപ്പെട്ടി, അച്ചാർ, ചമ്മന്തി ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് മുട്ട എടുത്ത് കുറച്ച് മീനും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് അമ്മേ ഒരു രക്ഷയില്ല, സൂപ്പറാണ്. വെച്ചിട്ടെങ്കിൽ വന്നേ ഇതെങ്ങനെ ഉണ്ടൊക്കെ സൂപ്പർ. ഇതെങ്ങനെ ഉണ്ട് കഴിച്ചേക്കൻ? അവൻ എന്തെല്ലാം പറഞ്ഞേക്കറിയില്ല, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചെറുമനായിട്ട് ഒന്നുകൂടെ കാണിച്ചെടുത്തേ. മനുവേട്ടാ എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയണേ, മനുവേട്ടന് പൊതുവേ ഈ ചോറും കറികളൊന്നും വലിയ പിടുത്തമില്ല. ബിരിയാണിക്കാരനാണ്, ചിക്കനൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ശരിക്കും നമ്മൾ വെക്കണ ടേസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കണം അല്ലേ, എന്നാലേ ആ ഒരു പൊതിച്ചോറാവുള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കത്തെ നമ്മുടെ പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ സാധനം. എനിക്ക് പറയാനുള്ളത് പുറത്ത് പോയിട്ട് പൊതിച്ചോറൊക്കെ കഴിച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. മിക്ക ഹോട്ടലുകളും പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്കൊരു മധുരം ഫീലാണ് ഈ ചട്ടിച്ചോറൊക്കെ തരുമ്പോൾ പോലും വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എരിവും പുളിയും ഒക്കെ കൂടെ മിക്സായിട്ടുള്ള ഒരു അത് കഴിക്കണം. പൊതിച്ചോറൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഉണ്ടാക്കി തരാൻ പറയാം. ഇനിയില്ല വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കുക. പിന്നെ എപ്പോഴും പൊതി കിട്ടുമ്പോൾ ഒരു 2-3 മണിക്കൂർ ആ ഒരു അരക്കാതെ പൊതിന് വെച്ചിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഒരു ഈ എല്ലാം കൂടെ പൊതിഞ്ഞ് വെച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ എൻ്റെ ചോറൊക്കെ അവിടെ കഴിയാനായിട്ടുണ്ട്. അന്നത്തെ വീട് ഇത്രേ ഉള്ളൂ. എന്തായാലും പൊതിച്ചോറുണ്ടാക്കി കഴിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.